കോവിഡ് മൂലം ടൂറിസം തകർന്നടിയുമ്പോൾ ദുരിതത്തിലാവുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇവയിൽ സുപ്രധാന മേഖലയാണ് ഹൗസ് ബോട്ട് മേഖല. പ്രളയം, നിപ്പ, പക്ഷിപ്പനി എന്നുവേണ്ട എല്ലാ അസുഖബാധകളും തളർത്തിയ ഹൗസ് ബോട്ട് മേഖലയെ കോവിഡ് കൂടുതൽ സങ്കീർണതകളിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. 20 ലക്ഷം മുതൽ കോടികൾ ചിലവിട്ട് പണിതീർക്കുന്ന വഞ്ചിവീടുകൾ അനക്കമില്ലാതായിട്ട് നാളുകളാവുന്നു. വഞ്ചിവീടുകൾക്ക് ഓട്ടമില്ലാതാവുമ്പോൾ ജീവനക്കാരടക്കം നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടിരിക്കുന്ന വലിയ വിഭാഗം പ്രതിസന്ധിയിലാവുന്നു. കുമരകത്തും ആലപ്പുഴയിലുമായി 1200 ഹൗസ് ബോട്ടുകളും 700 ശിക്കാര ബോട്ടുകളും സർവീസ് നടത്തുന്നുണ്ട്. പ്രതിദിനം ഹൗസ് ബോട്ടുകൾക്ക് 10,000 രൂപയും ശിക്കാര ബോട്ടുകൾക്ക് 1200 രൂപയും നഷ്ടം കണക്കാക്കുമ്പോൾ ഇവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 5,000 പേർക്കും നേരിട്ടല്ലാതെ ഇവയെ ആശ്രയിക്കുന്ന 1,000 പേർക്കും തൊഴിൽ നഷ്ടവും കണക്കാക്കുന്നു. കൂടാതെ 5-നക്ഷത്ര ഹോട്ടലുകൾ, ചെറു ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, ടാക്സി സർവീസുകൾ തുടങ്ങി ചെറുതും വലുതുമായ അനുബന്ധ വ്യവസായങ്ങളും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഇവയെല്ലാം ചേർത്ത് കായൽ ടൂറിസത്തിന് തന്നെ പ്രതിദിനം 2 കോടിയോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായാണ് വിവരം. അതേസമയം ലോക്ക്ഡൌൺ കഴിയുമ്പോൾ മറ്റു മേഖലകൾ പ്രവർത്തനം ആരംഭിച്ച് കരകയറിയാലും ഹൗസ് ബോട്ട് മേഖല ഇതേ അവസ്ഥയിൽ തുടരുമെന്നും ഹൗസ് ബോട്ട് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. നിലവിലെ സാഹചര്യം അതിജീവിക്കുവാൻ സർക്കാർ സഹായം അത്യാവശ്യമാണെന്ന് ഇവർ പറയുന്നു. ധനകാര്യ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബോട്ടിൻ്റെ ലൈസൻസിൻ്റെ ഗ്യാരണ്ടിയിൽ ഞങ്ങൾക്ക് മിനിമം 10 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നോ അതുപോലെ ധനകാര്യ സ്ഥാപനം നിന്നോ ലോൺ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല ഇപ്പോൾ ഗവൺമെൻറ് നമുക്ക് മൊറട്ടോറിയം 3 മാസത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മൊറട്ടോറിയം 3 മാസം കൊണ്ട് ഞങ്ങളുടെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിനിമം 1 വർഷം എങ്കിലും പലിശരഹിത മൊറട്ടോറിയം കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കൂ. കായൽ ടൂറിസം മേഖലയിൽ ആവശ്യമായ ഇളവുകൾ അനുവദിക്കേണ്ട സാഹചര്യമാണത്. ബോട്ടിന്റെ പരിപാലനം, ലൈസൻസ് പുതുക്കൽ, സർവേ തുടങ്ങിയ നിയമ നടപടികൾ പൂർത്തിയാക്കുവാൻ ലക്ഷങ്ങൾ ചിലവിടണം. പ്രതിവർഷ ലൈസൻസ് പുതുക്കൽ, 3 വർഷത്തിലൊരിക്കൽ അറ്റകുറ്റപ്പണികൾക്കായി കരയ്ക്ക് കയറ്റി നടത്തുന്ന ഡ്രൈ ഡോക്കിംഗ് പരിശോധന, കൂടാതെ ബോട്ടുകളുടെ മുറികളുടെ വ്യത്യാസത്തിന് അനുസൃതമായി 7 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയും ടെസ്റ്റിംഗുകൾക്ക് ചെലവാകുന്നുണ്ട്. സംരംഭകരുടെ ദുരവസ്ഥ മനസ്സിലാക്കി ഡ്രൈ ഡോക്കിംഗ് സർവേ, മലിനീകരണ നിയന്ത്രണ ബോർഡ് സർട്ടിഫിക്കറ്റ് എന്നിവ അടുത്ത 3 വർഷത്തേക്കും പ്രതിവർഷ ലൈസൻസ് പുതുക്കൽ 1 വർഷത്തേക്കും സമയദൈർഘ്യം നൽകണമെന്നും ലോക്ക്ഡൌൺ കാലാവധി അവസാനിക്കുമ്പോൾ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ ലൈസൻസിന്റെ അടിസ്ഥാനത്തിൽ പലിശരഹിത ലോൺ ബാങ്കുകൾ വഴി നൽകണമെന്നും ഹൗസ് ബോട്ട് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെടുന്നു. കിരൺ, ട്രാവൻകൂർ ന്യൂസ്, കോട്ടയം.